ഭൂരിഭാഗം പേഷ്യൻസും എൻ്റെ ഒ പിയിലേക്ക് കയറി വരുമ്പോൾ പറയാവുന്ന ഒരു കോമൺ ആയിട്ടുള്ള അവർക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കാഴ്ച മൂടിക്കെട്ടിയിരിക്കുക അല്ലെങ്കിൽ മൂടൽ തോന്നിക്കുക എന്നതാണ്. പ്രായമാവുമ്പോൾ ലെൻസിന് വരുന്ന മാറ്റങ്ങളാണ് നമ്മൾ തിമിരം എന്ന് പറയുന്നത്. അപ്പോൾ തിമിരത്തിന് പല ടൈപ്പ് ഉണ്ട്. ചെറുപ്പക്കാർ തൊട്ട് പ്രായമായുള്ള എല്ലാവർക്കും തിമിരം വരാവുന്നതാണ്. അപ്പോൾ ഇതിന് എന്ത് ചെയ്യാം? ആദ്യം തിമിരം തന്നെയാണോ കാരണം എന്നത് ഉറപ്പുവരുത്തുക. തുള്ളിമരുന്ന് ഒഴിച്ച് 1 മണിക്കൂർ ഡോക്ടറുടെ അടുത്ത് ഇരുന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ തിമിരമാണോ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്ന് അറിയാൻ പറ്റും. എല്ലാ തിമിരത്തിനും ഓപ്പറേഷൻ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. തിമിരത്തിന് തുള്ളിമരുന്ന് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും നല്ലത് സർജറി തന്നെയാണ്. നല്ലത് എന്നതല്ല, അതിനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാലും ഓപ്പറേഷൻ അല്ലെങ്കിൽ സർജറി തന്നെയാണ്.